ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് മാർക്ക് ചെയ്തോളൂ ക്ലാസ് തുടങ്ങുമ്പോഴേക്കും. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് മാർക്ക് ചെയ്തപ്പോ പിന്നെ ക്ലാസ്സിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ശ്രദ്ധിക്കില്ലാരും. കണ്ടില്ലേ? വന്നില്ലേ? വന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 8ാമത്തെ മന്ത്രമാണ് നമുക്ക് എടുക്കാനുള്ളത് അല്ലെ. 7 മന്ത്രം വരെ നമ്മൾ എടുത്തു. 8ാമത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാനെ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത് അല്ലെ. വസ്തുതാപരമായിട്ട് ഭഗവാനെ ഗ്രഹിക്കുന്നതിനെ കുറിച്ച്, മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്താണ് നമ്മൾ പറഞ്ഞത് ഇന്നലെ? ഭഗവാൻ വ്യക്തി, ഭഗവാനാണ് ശരീരമില്ലാത്തവനാണ്. ഒരു മിനിറ്റ് എടുക്കട്ടെ. സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സ്ഥിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനാണ്, അവരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനാണ്. സർവശക്തനെ വസ്തുതപരമായി തന്നെ പഠിച്ചു എല്ലാവരും ഇപ്പൊ ഇതൊക്കെ. ഹരേ കൃഷ്ണ. മന്ത്രം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. സപര്യാഗാചുക്രം അകായം അവർണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വ്യഥതാച്ഛോദീപ്യ സമാപ്യ. സപര്യഗാചുക്രം അകായമവർണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വിദധാച്ഛോദീപ്യ സമാപ്യ. സപര്യഗാചുക്രം അകായമവർണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വ്യഥതാച്ഛോദീപ്യ സമാപ്യ. എന്താ പറയണതിന്റെ മീനിങ് നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? കഴിഞ്ഞ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ എങ്ങനെ പറഞ്ഞത്? ഭഗവാൻ ഗുണപരമായിട്ട്, ഭഗവാനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടുന്നില്ല എന്നല്ലേ. ഗുണപരമായിട്ട് ഭഗവാനെ മനസ്സിലാക്കുകയാണ്. എങ്ങനെയാണ്? ജീവാത്മാവും ഭഗവാനും ഗുണപരമായിട്ട് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവന് മായയും ഭയത്തിന്റെ ഒന്നും ആവശ്യമില്ല. അത് നമ്മൾ കണ്ടു. നോക്കാം നമുക്ക്. 8ാമത്തെ മന്ത്രം നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? കഴിഞ്ഞ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ എങ്ങനെ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശമുണ്ട്. എല്ലാ ജീവജാലങ്ങളും ഗുണപരമായി ഭഗവാനുമായിട്ട് തുല്യമാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനിയാണ്.
എന്ന് പറഞ്ഞു നമ്മൾ ശരിയായ ജ്ഞാനിയാണ്, മായ ഭയമൊന്നും അവരെ ഉണ്ടാവില്ല എന്ന് കണ്ടു നമ്മൾ. ബാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്, ഭഗവാന്റെ അംശമാണ് നമ്മളെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കും? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സ്ഥിരമില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും പിന്നെ തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുവാനുമായ സർവശക്തനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, പിന്നെ അതുപോലെ തന്നെ പാപരഹിതനാണ്, സിരകളില്ലാത്തവനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതലേ തന്നെ എല്ലാവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നവനുമാണ്. അങ്ങനെ ആ സർവശക്തനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ എത്ര പോയിന്റ്സ് പറയുന്നുണ്ട്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനാണ്. അപ്പൊ എന്തൊക്കെയാ? ഒന്ന്, ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പിന്നെ തത്വജ്ഞാനിയും അനാദികാലം മുതല് എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനുമാണ്. ആ ഭഗവാനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാം, അതായത് ഭഗവാനെ എങ്ങനെയാണ് ഗ്രഹിക്കാൻ സാധിച്ചത്? ഒന്ന്, ആ വ്യക്തി ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, പിന്നെ വേറൊരെണ്ണം കൂടി വെച്ച് പറഞ്ഞല്ലോ, സമ്പൂർണനാണ്. സർവജ്ഞനാണ്, സമ്പൂർണനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പിന്നെ അതുപോലെ തന്നെ തത്വജ്ഞാനിയാണ്. തത്വജ്ഞാനിയാണ് അല്ലെ. അപ്പൊ 6 പോയിന്റ് കിട്ടി നമുക്ക് അവിടെ. ഒന്ന്, ശരീരമില്ലാത്തവനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്. ശരീരമില്ലാത്തവൻ 7 പോയിന്റ് കിട്ടിയില്ലേ മാതാജി? ഈ ചെറിയ പോയിന്റ്സ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന്, അനാദികാലം, ഈ ചെറുത് 6 പറയുന്നില്ല നമ്മൾ, അത് കിട്ടാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞ, ഓർമ്മ നിൽക്കാൻ വേണ്ടി. ഒന്ന്, ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനും സർവജ്ഞനും പാപരഹിതനും ദോഷരഹിതനും സിരകളില്ലാത്തവനും തത്വജ്ഞാനിയും. 6 കിട്ടിയോ നമുക്കിപ്പോ? പാപരഹിതൻ പറഞ്ഞില്ല തോന്നുന്നല്ലേ? പാപരഹിതൻ പറഞ്ഞു ഇല്ല, 7 ഉണ്ട്. ദോഷരഹിതനും പാപരഹിതനും. ഒന്ന്, ശരീരമില്ലാത്തവൻ, സർവജ്ഞനും സമ്പൂർണനും, പിന്നെ പാപരഹിതനും ദോഷരഹിതനും, പിന്നെ ഇതിലെന്നെ 7 ഉണ്ട് തോന്നുന്നല്ലേ? പിന്നെ സിരകളില്ലാത്തവനും തത്വജ്ഞാനിയും. 4, 6, 7 വരുന്നുണ്ട്. അപ്പൊ പ്ലസ് 1. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന്, സിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, തത്വജ്ഞാനിയാണ്, പിന്നെന്താണ്? ശരീരമില്ലാത്തവൻ. ഫസ്റ്റ് ശരീരമില്ലാത്തവനാണ്, രണ്ടാമത്തെ സർവജ്ഞനാണ്, സമ്പൂർണനാണ്, ഭഗവാൻ പിന്നെ തത്വജ്ഞാനിയാണ്, ശിരകളില്ലാത്തവനാണ് ഭഗവാൻ. ശരീരമില്ലാത്തതിനൊപ്പം ശിരകളില്ലാത്ത കൂടി പറയാം, അപ്പൊ നമുക്ക് ഓർമ്മ ഉണ്ടാവും. തത്വജ്ഞാനിയാണ്, ശിരകളില്ലാത്തവനുമാണ്, സർവജ്ഞനും, പിന്നെ എല്ലാവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതും ഭഗവാനാണ്. ഭഗവാനെ മഹത്വ എന്താ പറയാ, ഭഗവാനെ ശരിയായ ഗ്രഹിക്കുകയാണ്, വസ്തുതാപരമായിട്ട് ഭഗവാനെ ഗ്രഹിക്കുന്നു എന്നാ പറയണല്ലേ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ഗ്രഹിക്കുന്നത്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, പിന്നെ തത്വജ്ഞാനിയാണ്. 7 പോയിന്റ്. ശരീരമില്ലാത്തതിന്റെ ഒപ്പം സിരകൾ പറയാം, അപ്പൊ നമുക്ക് ഓർമ്മ നിൽക്കും. സമ്പൂർണനും സർവജ്ഞനും ഒരുമിച്ച് പറയാൻ പറ്റും, 2 ഓർമ്മ നിൽക്കാൻ പറ്റും. പിന്നെ പാപരഹിതനും ദോഷരഹിതനും, തത്വജ്ഞാനി. പിന്നെ നമുക്ക് പറയാം, അനാദികാലം മുതൽക്ക് തന്നെ നമ്മുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. അങ്ങനെ വസ്തുതാപരമായിട്ട് ഭഗവാനെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നമുക്ക് സാവച്ചിട്ട് 2 വന്നു. ശരീരത്തിന്റെ വന്നു, സിരകളും വന്നു, പിന്നെ ദോഷരഹിതനും വന്നു, പാപരഹിതനും വന്നു, തത്വജ്ഞാനിയും വന്നു. അപ്പൊ എല്ലാം ശരിയായല്ലോ. അങ്ങനെയാണ് ഓർമ്മയുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ഗ്രഹിക്കുന്നത് അല്ലെ, മനസ്സിലാക്കണം. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, ഭഗവാനും ജീവാത്മാവും ഗുണത്തില് തുല്യനാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി ഭഗവാൻ എങ്ങനെയാണ് ഗ്രഹിക്കുന്നത്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, പിന്നെന്താണ്? സമ്പൂർണനാണ്,
സർവജ്ഞനാണ്, സമ്പൂർണനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, തത്വജ്ഞാനിയാണ്, പിന്നെ അനാദികാലം മുതൽ എല്ലാവർക്കും ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനാണ്. അങ്ങനെ വസ്തുതാപരമായിട്ട് ഭഗവാനെ ഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായോ? കിട്ടി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ പറയാ, വന്നിട്ട് നമുക്ക് പോകാം. ശരീരമില്ലാത്തവനും സർവജ്ഞനുമാണ്, ദോഷരഹിതനും ഇല്ലാത്തവനും പാപരഹിതനുമാണ്, സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് ഇഷ്ടങ്ങൾ നിറവേറ്റുന്നവനും സർവശക്തനുമാണ് ഭഗവാൻ. ഭഗവാൻ ശരീരമില്ലാത്തവനും സിരകളില്ലാത്തവനാണ്, സർവജ്ഞനും സമ്പൂർണനുമാണ്, ദോഷരഹിതനും പാപരഹിതനുമാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതായ സർവശക്തൻ. അങ്ങനെ ഭഗവാനെ കുറിച്ച് വസ്തുതാപരമായിട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ആർക്കാണ്? കഴിഞ്ഞ ശ്ലോകത്തിൽ മന്ത്രത്തിൽ കണ്ടു അല്ലെ, ഭഗവാനും വസ്തുതാപരമായിട്ട് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവന് സാധിക്കും. ഭഗവാൻ ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപവിവരണം. ഭഗവാൻ അരൂപനല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തുക്കളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? അരൂപനല്ല. ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്. ഇത് ഭൗതിക പ്രപഞ്ചത്തിലെ രൂപത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഭഗവാന്റെ ആ രൂപം. അപ്പൊ ഈ ലോകത്തിലെ ജീവാത്മാക്കളുടെ രൂപം ഭൗതിക പ്രകൃതിയാൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഈ ജീവാത്മാക്കളുടെ രൂപം ആ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ചാണ് രൂപവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ രൂപത്തിന്റെ പോലെയല്ല ഭഗവാന്റെ രൂപം, അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഭഗവാന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. ഭഗവാന്റെ ശരീരത്തിൽ എന്തില്ല? നമ്മൾ പറഞ്ഞ പോലെ സിരകളൊന്നുമില്ല. ഈ പറഞ്ഞ ഞരമ്പോ ഇതോ ഒന്നുമില്ല. നമുക്ക് നമ്മളെ കൈ മുറിച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ ഞരമ്പ് കാണാൻ പറ്റും, ബ്ലഡ് വരും, ഇതൊക്കെ വരും. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ശരീരമാണ്, സിരകളില്ലാത്തതാണ്. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്തില്ല? നമ്മളെ പോലെ പ്രകൃതി നിയമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ശരീരം ഭഗവാനെ സ്വീകരിക്കേണ്ടതായിട്ട് വരില്ല. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയില് ആ പ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള ശരീരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ബദ്ധ ജീവിതത്തില് ആത്മാവ് എങ്ങനെയാണ്? സ്ഥൂല ശരീരത്തിൽ നിന്നും വ്യത്യാസമാണ്, സൂക്ഷ്മ ശരീരത്തിൽ നിന്നും വ്യത്യസ്തനാണ് ആര്? ആത്മാവ്. നമ്മുടെ ഈ ശരീരത്തിൽ നിന്നും നമ്മുടെ സൂക്ഷ്മ ശരീരമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, രണ്ടിൽ നിന്നും വ്യത്യസ്തനാണ് എന്ത്? ജീവാത്മാവ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അതാണ് അവിടുന്ന് പരിപൂർണനാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ആത്മാവും ശരീരവും മനസ്സും എല്ലാം എന്താണ്? ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് നമ്മൾ പറഞ്ഞു തന്നെയല്ലേ. ഭഗവാന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. ഇത് പറഞ്ഞതാണോ? അതല്ലോ. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അതും പറഞ്ഞതാണല്ലോ, അടിയിൽ പറഞ്ഞിട്ടില്ല. ബ്രഹ്മസംഹിതയിൽ 5:1 ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നെന്നർത്ഥം. അതായത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ, എന്താണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണനായിട്ടുള്ള സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടാണ് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, ഈ പൂർണ്ണജ്ഞാനം, സച്ചിദാനന്ദം എന്ന് പറഞ്ഞാല് സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായ ജ്ഞാനം, ആനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാനന്ദം. ഇതിനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? സത്ത് ചിത്ത് ആനന്ദം. സത്ത് ശാശ്വതമായിട്ടുള്ളത്,
ഒരിക്കലും നശിക്കാത്തത്. ചിത്ത് പൂർണ്ണമായ ജ്ഞാനം, ആനന്ദം എന്ന് പറഞ്ഞാല് എന്താ പറയുക, ഇതാണ് സത്ത് ചിത്ത് ആനന്ദം എന്നതിനെ പ്രതിനിധീകരിക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പ്രസ്താവിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ത്? ഭഗവാന്റെ ശരീരം. ഇപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേത് പോലുള്ള ശരീരം ഇല്ലെന്നാണ്. അപ്പൊ ഭഗവാനെ ചിലപ്പോൾ എങ്ങനെ പറയും? രൂപരഹിതനാണെന്ന് പറയും. രൂപരഹിതം എന്ന് വെച്ചതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല, നമ്മുടെ പോലത്തെ ശരീരമല്ല ഭഗവാന്റെ എന്നാണ് അർത്ഥാക്കുന്നത്. രൂപരഹിതം എന്ന് പറഞ്ഞാല് ഭഗവാനൊരു രൂപമില്ല എന്നല്ല പറയുന്നത്, നമ്മുടെ പോലുള്ള ഒരു ശരീരമല്ല ഭഗവാന്റെ എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. ഭഗവാൻ ബ്രഹ്മസംഹിതയില് 5:32 തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയില് 32 അല്ലെ, അതിലെന്താ പറഞ്ഞത്? ഭഗവാന്റെ ഏത് ശരീരഭാഗം കൊണ്ടും ഏത് കാര്യവും വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നും എന്തിന് പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്ന് ശ്രുതി മന്ത്രത്തിൽ പറയുന്നത് നമ്മുടേത് പോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും ആരേക്കാൾ വേഗത്തിൽ കൂടുതൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും പറ്റുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ നമ്മളെ പോലെ കാലുകൊണ്ട് നടക്കാനായിട്ട് കാല് വേണമെന്നില്ല, ഭക്ഷണം കഴിക്കാനായിട്ട് വായ വേണമെന്നില്ല. കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കാൻ സാധിക്കും, കൈകൊണ്ട് നടക്കാൻ സാധിക്കും. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ശ്രുതി മന്ത്രത്തില് പറയുന്നുണ്ട്. നമുക്ക് ഇപ്പൊ ഭഗവാന് കൈയും കാലും ഇല്ലെങ്കിലും എല്ലാവരെക്കാളും വേഗത്തിൽ ഓടാനും സാധിക്കും. നമ്മൾ പറഞ്ഞല്ലേ, എങ്ങനെയാണ് ഭഗവാന്റെ സ്പീഡ് പറഞ്ഞത്? മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവനാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരെക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ആധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇന്ന് നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞത് അല്ലെ, അധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങള് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. കാരണം ഈ പൂജാ വിഗ്രഹം, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ എന്താ പറയാ പ്രാതിനിധ്യം വഹിക്കുന്നതാണത്. അപ്പൊ ഏത് രൂപത്തിലായാലും എന്തുകൊണ്ട് ഉണ്ടാക്കിയതായാലും ഭഗവാൻ അർച്ചാ വിഗ്രഹത്തില് എന്താണ് ഭഗവാൻ കൂടിയിരിക്കുന്ന പറഞ്ഞു. ഭഗവാൻ അതിനെ സ്വീകരിക്കുന്ന പറഞ്ഞത്. അപ്പൊ ഭഗവാൻ അതിനെ സ്വീകരിക്കും. കാരണം നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ അർച്ചാ വിഗ്രഹങ്ങൾ. കാരണം നമുക്ക് ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാലും എന്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല, ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല അല്ലെ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായത് കൊണ്ട് നമുക്ക് നമ്മളെ മുന്നിൽ ഭഗവാൻ വന്ന് നിന്നാലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ അർച്ചാ വിഗ്രഹങ്ങൾ എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ പ്രതിനിധികളാണ് അർച്ചാ വിഗ്രഹങ്ങള്. നമുക്ക് ഈ കലിയുഗത്തില് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹങ്ങളാണ് എന്ത്? ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാന്റെ രൂപമാണ് അർച്ചാ വിഗ്രഹം. ഭഗവാൻ അതിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടുണ്ടാക്കാം? മരം കൊണ്ടുണ്ടാക്കാം, പഞ്ചലോഹം കൊണ്ടുണ്ടാക്കാം, പിന്നെന്താണ്, പിന്നെ വേറെ ഏതൊക്കെയാണ് പറഞ്ഞത്? മണ്ണ് കൊണ്ടുണ്ടാക്കാം, ചെളിമണ്ണുണ്ട് അല്ലെ, എന്ത് മണ്ണാണ് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് ഉണ്ടാക്കാം. അങ്ങനെ പല ലോഹം കൊണ്ട്, അങ്ങനെ പലതരത്തിലും എന്തുണ്ടാക്കാം? അർച്ചാ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാം. ആ അർച്ചാ വിഗ്രഹം ഭഗവാൻ സ്വീകരിക്കുന്നു. അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ തന്നെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. അപ്പൊ ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആദിമ രൂപം. ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങളിൽ അവിടെ നിന്ന് വിസ്തരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കുറെ രൂപവിസ്തരണങ്ങൾ ഉണ്ട് അല്ലെ. ശ്രീരാമനായിട്ടും ബലരാമനായിട്ടും നരസിംഹായിട്ടും വരാഹമായിട്ടും ഒക്കെ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഭഗവാന്റെ പല തരത്തിലുള്ള അവതാരങ്ങള് ഉണ്ട്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ഒരു എക്സ്പാൻഷൻ ആണ്. എന്താണ് പറഞ്ഞത്? വിപുലീകരിച്ചിട്ടുള്ള ഒരു രൂപമാണ് എന്ത്? അമ്പലങ്ങളിലുള്ള പൂജാ വിഗ്രഹങ്ങളെല്ലാം തന്നെ, അർച്ചാ വിഗ്രഹങ്ങളെല്ലാം തന്നെ. അർച്ചാ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. അപ്പൊ ആരാധന നടത്തുന്നതിന്റെ ഗുണം എന്താണ്? പെട്ടെന്ന് തന്നെ ഒരുവന് ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കുന്നവരാണ്. അപ്പൊ അർച്ചന നടത്തുന്നത് കൊണ്ട് പെട്ടെന്ന് ഭഗവാനെ സമീപിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുകയാണ്.
ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കുന്നു. ഈശോപനിഷത്ത് അല്ലെങ്കിൽ ശ്രുതി മന്ത്രങ്ങളൊന്നും അറിയാത്ത മൂഢന്മാർ എന്താണ് ചെയ്യുന്നത്? ഈ പൂജാ വിഗ്രഹങ്ങള് ഭൗതിക മൂലകങ്ങൾ കൊണ്ടുണ്ടാക്കിയതായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാത്ത മൂഢന്മാർക്ക് എന്താണ്? ഇതൊന്നും അറിയില്ല. പൂജാ വിഗ്രഹങ്ങള് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണെന്നോ ഇതൊന്നും അറിയാത്തത് കൊണ്ട് ആ മൂഢന്മാര് ശുദ്ധഭക്തന്മാരെ ആരാധിക്കുന്ന ഈ പൂജാ വിഗ്രഹങ്ങള് ഭൗതികമായ മൂലകങ്ങൾ കൊണ്ടുള്ളതാണെന്ന് കണക്കാക്കും. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നത് മൂലം തന്നെ നിന്ദിക്കുന്ന അല്പജ്ഞരായ ജനങ്ങളുടെ പതിതാവസ്ഥയെ കുറിച്ച് ഭഗവത്ഗീത 9-ാം അധ്യായത്തിലെ 11-12 ശ്ലോകങ്ങളിൽ ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ അല്പജ്ഞാനികളായവർക്ക് എന്തറിയില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരെ കുറിച്ച് ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് 11-12 ശ്ലോകങ്ങളിലൂടെ 9-ാം അധ്യായത്തില് ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നമ്മുടെ ഈ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ശരിക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയി. ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയതാണ് നമ്മുടെ ഈ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. ഈ മന്ത്രത്തിലും പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. അപ്പോ ഈ മന്ത്രത്തിൽ മാത്രമല്ല പല വേദമന്ത്രങ്ങളിലും എന്ത് പറയുന്നുണ്ട്? അനാദികാലം മുതലേ തന്നെ ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ജീവാത്മാക്കൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും പരിപാലിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്കായി പ്രവർത്തിക്കണമെന്നോ അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവുള്ളവനാക്കുന്നതോടെ ഭഗവാനെ പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പൊ ആദ്യം ജീവാത്മാവിന് നമ്മളിപ്പോ ഈ കൃഷ്ണാവബോധത്തിലൊക്കെ വരുന്നതിന് മുന്നേ നമുക്കറിയില്ലായിരുന്നു നമുക്ക് എന്താണ് നമ്മൾ ഭഗവാനോട് ചോദിക്കേണ്ടത് അല്ലെ, പറയേണ്ടതെന്ന്. ഭഗവാനിൽ നിന്ന് എന്ത് പദവി വേണമെന്നോ എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ഏത് പദവിക്ക് വേണ്ടി നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ നമ്മള് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമുക്കറിയില്ല. പക്ഷെ നമ്മൾ എന്താണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എപ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് മനസ്സിലാകുന്നത്? അപ്പൊ നമ്മൾ എന്താണ് പിന്നെ ആഗ്രഹിക്കുന്നത്? ഭഗവാന് പ്രേമഭരിതമായിട്ടുള്ള സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ ആക്കി മാറ്റണേന്നാണ് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ പദവികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. പക്ഷെ എപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുന്നത്, നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അപ്പൊ നമ്മൾ എന്ത് പ്രാർത്ഥിക്കും? ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് നമ്മളെ സ്വീകരിക്കണമെന്നായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതായത് നമ്മളപ്പോ പിന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ പ്രാർത്ഥിക്കുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്താ പ്രാർത്ഥിക്കുന്നതില്? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെ സ്വീകരിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നുവെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ 7-ാം സ്കന്ധം 5-ാം അധ്യായം 30-31 പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയില് മനം മയങ്ങുന്നവര് ഭഗവാനിലേക്ക് മടങ്ങി ചൊല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു. ഇപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് അതിന്റെ ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരായിക്കൊള്ളുന്നവർക്ക് എന്ത് സംഭവിക്കാണ്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നുള്ള കാര്യം നമ്മള് വിസ്മരിക്കുന്നു എന്ന് എന്തിൽ പറയുന്നുണ്ട്? ഭാഗവതത്തില് പറയുന്നുണ്ട്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടാതെ അതനുവദിക്കുന്നു. ഇത് അനുയോജ്യമായ പദമാണ് ഈശോപനിഷത്തിലെ യഥാതഥ്യത എന്ന പദം. അപ്പൊ അതായത് ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ആണ് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. നമ്മൾ എങ്ങനെയാണോ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹം കാണിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഭഗവാൻ എന്ത് തരുന്നത്? പ്രതിഫലം നൽകുന്നത്. അപ്പൊ നമ്മള് നരകത്തിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നരകത്തിൽ പോയിട്ട് പതിക്കും. നമുക്ക് പുണ്യലോകത്തിൽ പോകണം എന്ന് വെച്ചാൽ നമ്മൾ പുണ്യലോകത്തിൽ പോകും. ഭൂമിയിൽ ജനിക്കണമെങ്കിൽ നമ്മൾ ഭൂമിയിൽ ജനിക്കും. അത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമ്മള്
എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരം തരുന്നത്. അതുകൊണ്ടാണ് ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു പദം എന്താ പറയണത്? യഥാ തഥ്യത. നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് നമുക്കത് നടത്താവുന്നതാണ്. യഥാ തഥ്യത എന്ന പദം സൂചിപ്പിക്കുന്നത് ഇവിടെ. ഈശ്വരനെ പരിഭു എന്ന് വർണ്ണിക്കുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പരിഭു എന്നാണ് പറയുന്നത്. പരിഭു എന്ന് വെച്ചാല് ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് സമനായിട്ടോ ഭഗവാന് സമനായിട്ടോ ഭഗവാനേക്കാൾ ഉന്നതനായിട്ടോ ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉന്നതനായിട്ടോ ആരും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പരിഭു എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യും. അപ്പൊ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകന്മാരെ പോലെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നതൊക്കെ അവർക്ക് ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ വിഷയസുഖങ്ങൾ യാചിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുക. എപ്പോഴാണ് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് ഒരു ജീവാത്മാവിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതുവരെ ആ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വിഷയസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് യാചിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് യാചിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിലെ ശുദ്ധം അപാപവിധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ശുദ്ധം അപാപവിധം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ്. ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയിൽ വന്നാലും ഈ പ്രകൃതിയുടെ മാലിന്യങ്ങൾ ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ്. അതുകൊണ്ടാണ് അത് സ്ഥിരീകരിക്കുന്നതിനായിട്ട് പറയുന്നതാണ് ശുദ്ധം അപാപവിധം എന്നീ പദങ്ങള് ഉപയോഗിച്ചിരിക്കുന്നത്. അപവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമാകുന്നു. അപ്പൊ ഭഗവാന്റെ സ്പർശനം കൊണ്ട് പവിത്രമല്ലാത്തതെല്ലാം പവിത്രമായി തീരും. ഭഗവാൻ അപാപവിധൻ എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ അപാപവിധൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഒരിക്കലും പാപത്തിന് ഭഗവാനെ സ്പർശിക്കാനായിട്ട് സാധിക്കില്ല. തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് സൂര്യൻ അല്ലെ? സൂര്യന്റെ പ്രകാശം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ സൂര്യൻ ഇത്രത്തോളം ശക്തി, അതായത് സൂര്യൻ എന്താണ്? എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും പരിശുദ്ധനാക്കാൻ എന്ത് സാധിക്കും? സൂര്യനെ സാധിക്കും. ഇപ്പൊ നമ്മള് വെള്ളം തന്നെ ഇപ്പൊ റോട്ടില് ചെളിയാന്ന് കൂട്ടും, നല്ല ചെളിയാണ്, അത് ഫുള്ള് വെള്ളം ഇതൊക്കെ ആയിട്ട് ചെളിയായിട്ട് കിടക്കണ്. ആ സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാതെ? ചെളി ഉറച്ച്, അതായത് അത് ഒരു എന്താ പറയാ, അത് വൃത്തിയാവണ പോലെ ആവില്ല അവിടെ. അതുപോലെ തന്നെ വെള്ളം, ഒരു ഗ്ലാസ്സിൽ നല്ല ചെളിവെള്ളം എടുത്ത് വെച്ചേക്ക്, സൂര്യന്റെ പ്രകാശത്തിൽ വെച്ചേക്ക്, അത് ഊർന്ന് മുകളിൽ നല്ല വെള്ളം വരും അല്ലെ? അപ്പൊ അതെന്താണത്? അതായത് നമുക്ക് സൂര്യപ്രകാശം എന്ത് ചെയ്യാണ്? സൂര്യൻ വസ്തുക്കളെ പരിശുദ്ധമാക്കും. അതേപോലെ തന്നെ സൂര്യൻ പരിശുദ്ധമാക്കുക. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഈ സൂര്യൻ ഇത്രയും ശക്തനാണെങ്കിൽ അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതല്ല എന്ന് നമുക്കിവിടെ പറഞ്ഞു തരാണ് സൂര്യനെ വെച്ചിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നമുക്ക് റിവിഷൻ എടുക്കാം. ഇന്ന് 8 അല്ലെ? 8ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറഞ്ഞത്? ശരീരമില്ലാത്തവൻ, ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, തത്വജ്ഞാനിയാണ്, എല്ലാവരുടെയും ആഗ്രഹങ്ങളും നിറവേറ്റുന്നവനാണ്, സർവശക്തനാണ്. അങ്ങനെയുള്ള ഭഗവാനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു. ബ്രഹ്മസംഹിത 5:32 എന്താ പറയുന്നത്? ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഏതിനും എല്ലാ പ്രവൃത്തിയും ഒരേപോലെ ചെയ്യാനായിട്ട് സാധിക്കുന്നാണ് പറയുന്നത്. എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കുന്നത്? എങ്ങനെയുള്ളവരാണ്? ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാര്, ശുദ്ധഭക്തന്മാർ. ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം
ഭഗവാനുമായിട്ടുള്ള ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുമ്പോൾ വിസ്മരിച്ചിരിക്കുന്നത് മാത്രമാണ് ഭഗവാനുമായിട്ടുള്ള ജീവിതത്തിന്റെ ബന്ധം വിസ്മരിച്ചു പോയതുകൊണ്ട് അല്ലെ, ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചു പോയതാണ് കാരണം. ഈശോപനിഷത്തിലെ യഥാതഥ്യത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ എത്ര ഫലം വേണമെങ്കിലും നൽകുന്നു. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിനനുസരിച്ചാണ് ഭഗവാൻ നൽകുന്നത് അല്ലെ. നമ്മള് ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പോ എന്താണ് പറഞ്ഞ, എവിടെ പോവാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞതിലൊരു നരകത്തില് നരകത്തില് പോവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ നരകത്തിലേക്ക് പറഞ്ഞു. അതായത് നമ്മുടെ ആഗ്രഹം എന്താണോ അതാണ് ഭഗവാൻ നൽകുന്നത്. അതാണ് തഥ്യത എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം പറയുന്നത് തന്നെ അതുപോലെ തന്നെ ചെയ്യുന്ന പറഞ്ഞത്. തഥ്യത യഥാതഥ്യത, യഥാതഥമായ, അതായത് അതേപോലെ തന്നെ ചെയ്യുന്നവർ. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യും. പിന്നെ ഈശ്വരനെ പരിപൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾ അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല, ഉന്നതനായിട്ടല്ലേ, സമനായിട്ടോ ഉന്നതനായിട്ടോ അല്ലാത്തതുകൊണ്ട് പരിപൂ എന്ന് പറയുന്നു. ഈശോപനിഷത്തിൽ ശുദ്ധം, അപാപവിധം എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ്. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ എല്ലായ്പ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കാനാണ് ശുദ്ധം അപാപവിധം എന്ന് പറയുന്നത് അല്ലെ. പവിത്രമായ അപാപവിധം എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടത്തെ ഭഗവാനെ സ്പർശിക്കാനായിട്ട് പാപത്തിന് സാധിക്കില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ് നമ്മളെ 8 വരെയുള്ള മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് 1 തൊട്ട് ധ്യാന മന്ത്രം തൊട്ട് 8 വരെ നമുക്ക് റിവിഷൻ ചെയ്യാം. അപ്പൊ നമുക്ക് നാളെ പരീക്ഷയും വെക്കാലോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ദിവസം പോവില്ലേ? ഹരേ കൃഷ്ണ. മാതാജിക്ക് റെഡി ആയിക്കോളൂട്ടോ എക്സാം എഴുതാനായിട്ട്. ഏത് ദിവസം വേണമെങ്കിലും എക്സാം വെക്കേനി. അനിത മാതാജി, സതി മാതാജി ഒക്കെ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ധ്യാന മന്ത്രം തൊട്ട് അങ്ങോട്ട് പറയാം. നമുക്ക് നിങ്ങൾ പറയണോ ഞാൻ പറയണോ? മാതാജി പറയുന്നു. ഞാൻ ഒരു പ്രാവശ്യം പറയാം, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയേണ്ടി വരും കേട്ടാ, ഗ്രൂപ്പായിട്ട്. അതായത് നമ്മൾ ധ്യാന മന്ത്രത്തില് നമ്മൾ എന്താ കണ്ടത്? ധ്യാന മന്ത്രത്തില് ഭഗവാൻ പരമദിവ്യപുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും എങ്ങനെയായിരിക്കും? ഭഗവാൻ പരിപൂർണ്ണ തന്നെ നിലനിൽക്കുന്നുള്ളതാണ് ധ്യാന മന്ത്രത്തില് നമ്മൾ കണ്ടത്. ഇനി ഒന്നാമത്തെ മന്ത്രത്തില് 1, 2, 3 ഒരു ഗ്രൂപ്പാണ് അല്ലെ. ഒന്നാമത്തേല് പറഞ്ഞു എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഭഗവാൻ ഓരോരുത്തർക്കായിട്ടൊരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ ആശിക്കാനായിട്ട് പാടില്ല എന്ന് നമ്മള് ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടു. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്ന് ഒന്നാമത്തേല് കണ്ടു. ഒന്നാമത്തേന്റെ തുടർച്ചയാണ്. രണ്ടാമത്തേല് പറഞ്ഞു അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം കർമ്മബന്ധനത്തില് നമ്മള് പെട്ടുപോകുന്നില്ല, ബന്ധങ്ങൾ നമ്മളെ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് അല്ലെ. അപ്പൊ ഒന്നാമത്തേല് പറഞ്ഞു എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ ഭഗവാൻ നമുക്ക് നീക്കി വെച്ചിരിക്കുന്ന മാത്രം നമ്മള് സ്വീകരിക്കാൻ പാടുള്ളൂ, അന്യന്റെ ആശിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ സാധിക്കും. നമ്മളെ കർമ്മബന്ധനത്തിൽ തളയ്ക്കപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ മന്ത്രത്തിൽ കണ്ടു. മൂന്നാമത്തെ മന്ത്രത്തിൽ കണ്ടു ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അന്ധകാരവും അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്ത ആരായാലും ശരി അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളത് മൂന്നാമത്തെ കണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് നമ്മളെ കഴിഞ്ഞോടെ. ഇനി 4ഉം 5ഉം വേറെ ഗ്രൂപ്പായിരുന്നു അല്ലെ. 4ഉം 5ഉം ഒന്ന് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും 5ാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ മഹത്വത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, പിന്നെ എല്ലാ ദേവന്മാരുടെ അധിപനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്,
പിന്നെന്താണ് അതിക്രമിക്കാൻ സർവജ്ഞാതിരെയും നേതാവാണ്, അപ്രാപ്യന്മാർ. മഹത്വത്തിൽ സകലതിനെയും അതിശയിപ്പിക്കാൻ കഴിയും. പിന്നെ ജീവൻലാൽ പ്രഭു ക്ലാസ്സിലില്ലേ? പ്രഭു ഫോൺ വിളിക്കണ്ടല്ലോ, കേറാൻ പറ്റണ്ട ഇറങ്ങിയ പോലെ കണ്ടു തോന്നി അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞ, ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു പറഞ്ഞു അല്ലെ? ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെ എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനും എല്ലാവരുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെ അതേപോലെ തന്നെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ശക്തിമാനുമായിട്ടുള്ള ദേവന്മാരുടെ അധിപനാണ് ഭഗവാൻ. മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തില് എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെ ദേവന്മാരുടെ അധിപനാണ്, ദേവന്മാർക്ക് അപ്രാപ്യനാണ്. അങ്ങനെ ഉള്ള ഭഗവാനെ മഹത്വത്തിൽ എല്ലാവരും അതിശയിക്കുന്നു എന്നുള്ളതാണ് നമ്മള് 4-ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. 5-ാമത്തെ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതാണ് 5-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ ഭഗവാന്റെ മഹത്വം 4-ല് കണ്ടു, 5-ല് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് കണ്ടു. 5 വരെ ഓർമ്മ വന്നോ? 6-ാമത്തതും 7-ാമത്തതും എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് പറയാണ് അല്ലെ? എങ്ങനെയാണെന്ന്, ഏതൊരുവനാണോ ഒരു ഭക്തൻ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത് അവനൊന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ എല്ലാറ്റും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കാണാൻ സാധിക്കുന്നവനും എല്ലാറ്റിലും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാനുണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ എങ്ങനെയാണ് കാണുന്നത്? എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നു, എല്ലാതും ഭഗവാന്റെ അംശമാണ്, എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. 7-ാമത്തേല് പറഞ്ഞു എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവരാണ്. അവർ മായയോ ഭയമോ ഒന്നും അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് 7-ാമത്തേല് കണ്ടു. 8-ാമത്തേല് നമ്മൾ എന്താ കണ്ടത്? ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് കാണാണ് അല്ലെ? ഭഗവാൻ എങ്ങനെയാണ്? ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, സർവജ്ഞാനിയാണ്. അങ്ങനെ അനാദികാലം മുതലേ തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ഭഗവാനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. 8-ാമത്തെ മന്ത്രത്തിൽ കണ്ടു. മനസ്സിലായോ എല്ലാവർക്കും? മാതാജി എഴുതിയെടുത്തോ? ശാന്ത മാതാജി ഒന്ന് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അയച്ചുതരാം ക്ലാസ്സിന്റെ റെക്കോർഡ്. എനിക്ക് നമ്പർ ഞാൻ സേവ് ചെയ്യാത്തവരുണ്ട്, എനിക്ക് ഓർമ്മ വന്നില്ല മാതാജി, അല്ലെങ്കിൽ ഞാൻ ആഡ് ചെയ്തന്നായിരുന്നു ഗ്രൂപ്പിൽ. ഇട്ടാ മതി. ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഏതാന്ന് മനസ്സിലായില്ല നമ്പർ, അതുകൊണ്ട് ആഡ് ചെയ്യാഞ്ഞിരുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിപ്പോ ഈ ഒരു ക്ലാസ് കണ്ടാലും മാതാജിക്ക് കിട്ടും എല്ലാതും. ഈ എന്താണ് ഈ പഠിക്കേണ്ടത് ഇതാണ്, പരീക്ഷയ്ക്ക് വരുന്നത് ഇതാണ് കേട്ടോ വരുന്നത് നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഇനി ഓരോരുത്തർക്ക് പറയാലോ. ധ്യാനമന്ത്രം പറയാ, ആദ്യത്തെ 3 എണ്ണം പറയാം ഒരാള്, അപ്പൊ 4 എണ്ണം ഒരാള് പറയാ. പിന്നെ 5, 6 ഒരെണ്ണം അല്ല, അത് 3 പേരല്ലേ? 4, 5, 6, 7, 8. എല്ലാവരും ഓരോന്ന് പറഞ്ഞാൽ ശരിയാവില്ലേ? എല്ലാവരും പറഞ്ഞാൽ ഞാൻ ശരിയായി. സത്യവും ഭഗവാൻ സന്തോഷ് പറയാൻ തുടങ്ങി, പറഞ്ഞോളൂ. ഒരാള് പറയുമ്പോ എല്ലാവരും മിണ്ടാതിരിക്കുക, അപ്പൊ നമുക്ക് കേട്ടും പഠിക്കാം. ഓക്കെ, പറഞ്ഞോളൂ പ്രഭു. ഭഗവാൻ സത്യവും പൂർണ്ണനും ആകയാൽ പരിപൂർണനാണ്. പരിപൂർണതയിൽ നിന്നും ഉണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണമാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായിരിക്കും, സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അടുത്ത ആള് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. പ്രപഞ്ചത്തിൽ ചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട
അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ആശിക്കരുത് എന്നാണ് പറയുന്നത്. അടുത്തത് ഭഗവാൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷങ്ങൾ വേണമെങ്കിലും ജീവിക്കാൻ ആഗ്രഹിക്കാം. കർമ്മബന്ധങ്ങൾ അവരെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊന്നുമില്ല. വേറൊരു വഴിയില്ല. അടുത്തത് ആത്മസാക്ഷാത്കാരം സാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അന്ധകാരത്തിലെ ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവും. എളുപ്പമുള്ള നോക്കി പറയുന്നത് ഓരോരുത്തര് ഇല്ല മാതാജി. മൂന്നാളോട് ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ഇന്ന് ഞാനില്ല മാതാജി. സഹോദരിയുടെ മരണം പ്രമാണിച്ചു. ഹരേ കൃഷ്ണ ഹലോ, പറഞ്ഞു. പറയട്ടെ മാതാജി. എന്റെ ഒരു സഹോദരിയുടെ മരണം പ്രമാണിച്ചു. മരണം ഇന്നലെ രാത്രിയിലായിരുന്നേ. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. 2 ദിവസം കാണത്തില്ല. ശരി ട്ടോ. ശരി പ്രഭു. ഹരേ കൃഷ്ണ. ഇപ്പൊ പ്രഭു ഇപ്പൊ ഞാൻ കണ്ടു, പക്ഷെ ക്ലാസ്സിലായതുകൊണ്ട് എടുക്കാഞ്ഞത്. അപ്പൊ അത് പറഞ്ഞത് ഞാൻ പ്രഭു ക്ലാസ്സിൽ ഇല്ലെന്ന് ചോദിച്ചത് കണ്ടപ്പോ. ഹരേ കൃഷ്ണ പ്രഭുജി. പറയട്ടെ. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. അടുത്തത് ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയ മഹത്വത്തിൽ അല്ലെ, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചല്ലേ പറയുന്നത്. പറഞ്ഞോളൂ മാതാജി. ശാന്ത മാതാജി പറഞ്ഞു. ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. എല്ലാ ദേവന്മാരുടെ നിയന്താവും മാതാജി പിന്നെ എഴുതിയിട്ടുണ്ടോ? ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. മഹത്വത്തിൽ എല്ലാവരും ഇല്ല. മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. ദേവന്മാരുടെ നിയന്താവാണ്. ദേവന്മാരെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പിന്നെ ദേവന്മാരുടെ അധിപനാണ് ഭഗവാൻ. പിന്നെന്താ പറയുന്നത്? അപ്രാപ്യനാണ്. എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. അങ്ങനെ എന്താണ് ആ ഭഗവാന്റെ ആ മഹത്വത്തില് സകലതിനെയും അതിശയിപ്പിക്കുന്നതാണ്. കാരണം ദേവന്മാർക്ക് അപ്രാപ്യനാണ്, ദേവന്മാരുടെ അധിപനാണ്, ദേവന്മാരുടെ നിയന്ത്രണമാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. മനസ്സിനേക്കാൾ വേഗത കൂടിയവനും ദേവന്മാരുടെ നിയന്താവും അധിപനും ദേവന്മാർക്ക് അപ്രാപ്യനുമായിട്ടുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. അടുത്തത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങള്. ചലിക്കുകയും ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അവിടുന്ന് സകലത്തിനെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അടുത്തത് എല്ലാറ്റിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്നു. എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്. എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുള്ളവർ ഒന്നിനെയും വെറുക്കുന്നില്ല. അടുത്തത് എല്ലാ ജീവജാലങ്ങളും ഗുണപരമായി ഭഗവാൻ തുല്യമാണ്. ഇത് മനസ്സിലാക്കാൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അയാൾക്ക് ഭയമോ മായോ അനുഭവപ്പെടുന്നില്ല. അടുത്തത് എത്രാമത്തെ ആയി ഇപ്പൊ പറഞ്ഞു എട്ടാമത്തെ ലാസ്റ്റ്. ഭഗവാൻ ശരീരം ഇല്ലാത്തവനാണ്. ഭഗവാൻ സർവജ്ഞനും സമ്പൂർണനുമാണ്. ഭഗവാൻ പാപരഹിതനും ദോഷരഹിതനുമാണ്. ഭഗവാൻ ശിരകളില്ലാത്തവനും തത്വജ്ഞാനിയുമാണ്. ഭഗവാൻ എല്ലാവരുടെയും ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്നു. ഇതെല്ലാമാണ് വസ്തുതപരമായി ഗ്രഹിച്ചിരിക്കുന്നത്. ഭഗവാനെ പറ്റി ഗ്രഹിച്ചിരിക്കുന്നത് അല്ലെ. ഭഗവാനെ പറ്റിയല്ല, സർവശക്തനെ കുറിച്ചല്ല നമുക്ക് മനസ്സിലായത് ഇത്രയും കാര്യങ്ങള്. ഇതെല്ലാമാണ് ഭഗവാനെ പറ്റി വസ്തുതപരമായി ഗ്രഹിച്ചിരിക്കുന്നത്. ഗ്രഹിച്ചിരിക്കാൻ സാധിക്കുന്നത് ആർക്കാണ് ഗ്രഹിക്കാൻ സാധിക്കുന്നത്? ജ്ഞാനികൾക്ക്, ഭക്തന്മാർക്ക്. കഴിഞ്ഞ ശ്ലോകത്തിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയല്ലോ ഇത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്നാ പറയുന്നത്. എങ്ങനെയുള്ള വ്യക്തിക്ക്? ജീവജാലങ്ങളെ എല്ലാവരും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യനാണെന്ന് ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ന് പറയുമ്പോ ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ആ ബന്ധം ഇതിനുള്ള ശരിയായ ജ്ഞാനമുള്ളവനാണ് പറയില്ല ജ്ഞാനികൾക്ക്. അപ്പൊ ഭക്തന്മാർക്ക് അതായത് അങ്ങനെയുള്ള വ്യക്തി, അതായത് ഭക്തനായാലും ആർക്കായാലും ട്ടോ. അങ്ങനെ അപ്പൊ ഒന്നും കൂടി നമുക്ക് പറഞ്ഞിട്ട് നിർത്താം. നാളേക്ക് നമുക്ക് പരീക്ഷ വയ്ക്കാലോ. നാളേക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മള് മാതാജി ചോദിക്കുക എന്ത് ഭാവാർത്ഥാണോ ചോദിക്കുന്നത്? അതിന്റെ മീനിങ്, ഈ ശ്ലോകത്തിന്റെ മീനിങ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ക്വസ്റ്റ്യൻ ആൻസർ വേണ്ട. അത് നിങ്ങൾക്ക് ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയല്ലേ ഇതിലിപ്പോ ഒരു എനിക്ക് തോന്നുന്നു ഒരു 90% അത് തന്നെയാ വന്നിരിക്കുന്നത്. ഇതെല്ലാം ഓൾറെഡി ഭഗവത്ഗീത തന്നെയല്ലേ ഈശോപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീത തന്നെയാ ഓൾമോസ്റ്റ്. പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിലെ പോയിന്റ്സ് ആണ്. ശ്ലോകത്തിന്റെ അർത്ഥം മാത്രമാണ് നമുക്ക് മന്ത്രം മാത്രം വ്യത്യാസമുണ്ട് ഇതില്. അപ്പൊ 18 ഉപനിഷത്തിൽ ഇത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ 10 വരുന്ന പ്രധാനപ്പെട്ട ഉപനിഷത്താണിത്, ഈശോപനിഷത്ത്. അതാണ് നമ്മളത് പഠിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് ഒന്നും കൂടി പറഞ്ഞു നിർത്താം. അപ്പൊ ഒന്നാമത്തത് ധ്യാന മന്ത്രത്തിൽ ഉണ്ടായിരിക്കും മാതാജി? എത്ര ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും നാളെ? 8 9 അല്ലേ? 9 എണ്ണത്തിലാവുമ്പോ 5 എണ്ണം എഴുതും അല്ലേ? 5 എണ്ണം എഴുതി കൂടെ? അപ്പൊ അരമണിക്കൂർ എഴുതാം. അരമണിക്കൂറൊന്നും വേണ്ടത് എഴുതാൻ, 5 എണ്ണം എഴുതാൻ. 20 മിനിറ്റ് മതിയാവും. 20 മിനിറ്റ് മതി. 25 നാളെ ഈ ഉപദേശാമൃതത്തിന്റെ ഉണ്ടാവുമോ? ഉപദേശാമൃതം നാളെ ഉണ്ടാവാൻ പാടില്ല. നോക്കണം, നോക്കി വെച്ചോളൂട്ടാ. നിങ്ങൾക്ക് ചിലപ്പോ മറ്റന്നാളൊക്കെ പരീക്ഷ പറയും, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് നീട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കി വെച്ചോളൂട്ടാ. അത് തന്നെയല്ല മാതാജി, ഇത് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കും അത് കഴിഞ്ഞല്ലോ എന്നൊരു സമാധാനമുണ്ട്. അതാണ് കറക്റ്റ്. അത് ശരിയാ. എന്റെ ഭഗവത്ഗീത കഴിഞ്ഞപ്പോ എനിക്ക് സമാധാനായി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒന്നും കൂടി പഠിച്ചിട്ട് നിർത്താം. അപ്പൊ ഒന്നാമത്തെ ധ്യാനമന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ധ്യാനമന്ത്രം ഞാൻ സത്യവും ഭഗവാനിൽ നിന്നും ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളാണ്. ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണങ്ങളാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്നതും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു അല്ലെ? ഇപ്പൊ ഭഗവാൻ തന്നെ ഭഗവാൻ സത്യവും പൂർണ്ണവുമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ അവശേഷിക്കും, സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നുള്ളതാണ് 4 പോയിന്റ് അതിലുണ്ട്. അതെ, അത് കണ്ടു. ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടു എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. ഇപ്പൊ ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട് ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ യാചിക്കാൻ പാടില്ല എന്നുള്ളത് ഒന്നാമത്തേല് കണ്ടു. രണ്ടാമത്തേല് കണ്ടു അങ്ങനെ നമ്മൾ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മളെ കർമ്മബന്ധമില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയുമില്ല. അടുത്തത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അന്ധകാരം നിറഞ്ഞ ആസുരികമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്ന് ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ പഠിച്ചു. നാലാമത്തേലും 5-ാമത്തെയും ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും വൈരുദ്ധ്യത്തെ കുറിച്ചുമാണ് 4ഉം 5ഉം പറയുന്നത്. ഭഗവത് മഹത്വം പറഞ്ഞു സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെന്താണ്? എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്. ദേവന്മാരുടെ നിയന്താവാണ്. ദേവന്മാരുടെ അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്ന് നമ്മള് 4-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 5-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സമീപസ്ഥനുമാണ്, വിദൂരസ്ഥനുമാണെന്ന് 5-ാമത്തേല് നമ്മൾ പറഞ്ഞു. 6-ാമത്തേല് നമ്മൾ പറഞ്ഞത് എന്താണ്? ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, എല്ലാത്തിനും ഭഗവാന്റെ അംശമുണ്ട്, എല്ലാം എല്ലാത്തിലും ഭഗവാനുണ്ടെന്ന് വിശ്വസിക്കുന്നു. ജ്ഞാനമുള്ളവർ ഇങ്ങനെയുള്ളവർ ഒന്നിനെയും വെറുക്കുന്നില്ല. എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്, എല്ലാവരിലും ഭഗവാൻ എല്ലാവരിലും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. പിന്നെ 7-ാമത്തേല് പറഞ്ഞു ഗുണപരമായിട്ട് ഭഗവാനും ജീവാത്മാവും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത് ശരിയായ ജ്ഞാനം നേടിയവനാണ്. പറഞ്ഞു ഭഗവാനെ എങ്ങനെയാണ്, അങ്ങനെയുള്ള വ്യക്തി ഭഗവാനെ എങ്ങനെയാണ് ഗ്രഹിക്കുന്നത്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, അങ്ങനെ വസ്തുപരമായിട്ട് ഗ്രഹിക്കുമെന്ന് നമ്മള് 8-ാമത്തെ മന്ത്രത്തിൽ കണ്ടു.
ഇപ്പൊ ഇന്ന് തന്നെ മനസ്സിലായി? എഴുതിയാ പോരെ, പരീക്ഷ ഇന്ന് തന്നെ എഴുതിയാ പോരെ, കഴിയില്ലേ? ഇന്നെഴുതാം മാതാജി, ഇന്നെഴുതാം. എല്ലാവരും തയ്യാറെന്ന് എഴുതാൻ? ഓ റെഡി. ഇന്ന് എഴുതണം, ഞാനും എഴുതാം. ഇന്ന് എഴുതാൻ എല്ലാവരും തയ്യാറാണോ? ഹരേ കൃഷ്ണ, ഹരി ബോൽ ഹരി ബോൽ, ഭഗവാൻ കൂടി ഉണ്ട്. അതെ അതെ ഇന്ന് എഴുതാം. മറ്റെല്ലാവരോടും ചോദിക്കട്ടെ, നിങ്ങൾ 3-4 പേര് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും തയ്യാറാണെങ്കിൽ ഇന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പഠിച്ച അപ്പൊ തന്നെ അങ്ങോട്ട് എഴുതി വെച്ചാൽ കഴിഞ്ഞല്ലോ അല്ലേ? അല്ല, ആ മെമ്മറി നമുക്ക് നിൽക്കുമല്ലോ, അതാണ്.